ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിച്ചാൽ നമുക്ക് സംഭവിക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ. വെൽക്കം ബാക്ക് ടു ലൈസാസ് ആൻഡ് വ്ളോഗ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പഴയ ഫ്രിഡ്ജ് കാണും. അപ്പോൾ ഈ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിച്ചാൽ അത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ വൃത്തിയാക്കി കളയും. പക്ഷേ അതുകൊണ്ട് നമുക്ക് വളരെ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് നമ്മൾ പോലും അറിയുന്നില്ല. അതിനുള്ളൊരു ഉദാഹരണമാണ് ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ. എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്ന ഫ്രിഡ്ജ് ഒരു 6 മാസം മുന്നേ നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് ഒരു 9 വർഷം പഴക്കമുള്ളതാണ്. നമുക്ക് ആ ഫ്രിഡ്ജ് കണ്ട നല്ല ഫ്രിഡ്ജാണ്, ഒഴിവാക്കാനൊന്നും തോന്നില്ല. അപ്പോൾ എല്ലാ മാസം 4000 5000 ഒക്കെ ആയിട്ടാണ് കറണ്ട് ബില്ല് വന്നിരുന്നത്. എന്തായാലും 3500 കുറവായിട്ട് തീരെ വന്നിരുന്നില്ല. നമ്മൾ കറണ്ട് ഉപയോഗിച്ചിട്ടല്ലേ വെച്ചിട്ട് നമ്മൾ സമാധാനിക്കും, നമ്മൾ കറണ്ട് ബില്ല് അടക്കും. 2 മാസം കഴിഞ്ഞാൽ വീണ്ടും വരും. 4000 അല്ലെങ്കിൽ 3500 5000 വരെ വരാറുണ്ട്. അപ്പോൾ ഇതാണ് പഴയ ഫ്രിഡ്ജ്. കണ്ട യാതൊരു കുഴപ്പമില്ല, നമുക്ക് ഒഴിവാക്കാനും തോന്നില്ല. ഈ ഫ്രിഡ്ജ് ക്ലീനിങ് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കുറച്ച് മുന്നേ ഇട്ടിരുന്നു. നമ്മൾ വൃത്തിയാക്കിയാലൊക്കെ പെട്ടെന്ന് വൃത്തിയാവുകയും ചെയ്യും. നല്ല ഫ്രിഡ്ജാണ്, പണ്ട് വാങ്ങിയതാണ്, കെൽവിനേറ്ററിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രീസറിൻ്റെ ഉള്ളിലായിരുന്നു ഐസ് നല്ല കട്ട പിടിച്ചിരുന്നു. ഒരു 2-3 വർഷമായിട്ട് നമ്മൾ ഇതേപോലെയാണ് ബില്ലടച്ചിരുന്നത്. അതുവരെ 2000 ഒക്കെ വന്നിരുന്നു. പക്ഷെ ഇത്ര അധികം വരൽ തുടങ്ങിയത് 2-3 വർഷമായിരുന്നു. ഒരു പ്രാവശ്യം നമ്മൾ ഐസ് കട്ട പിടിക്കുന്നത് റിപ്പയർ ചെയ്തിട്ട് ശരിയാക്കി. പിന്നെ കുറച്ചൊക്കെ ഇതേപോലെ ഓടി. പിന്നെ നമ്മൾ ഫ്രീസറിൽ സാധനങ്ങൾ വെച്ചിട്ട് ഫ്രീസ് ആവൽ മാറിത്തുടങ്ങി. കറണ്ട് ബില്ലും കൂടുതലായി. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രിഡ്ജ് മാറ്റാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഫ്രിഡ്ജ് മാറ്റുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് ഇത്. നമ്മൾ പുതിയ ഫ്രിഡ്ജ് മേടിച്ചതിന് ശേഷം ഇപ്പോൾ 4ാമത്തെ ബില്ലാണ് വരുന്നത്. അപ്പോൾ ഈ ബില്ലും കൂടെ വന്നിട്ട് വേണം നമുക്കിത് മനസ്സിലാക്കാനെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിന് മുന്നേ വർഷക്കാലമല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഫാനിൻ്റെയും മറ്റു ഉപയോഗങ്ങളൊക്കെ കുറവല്ലേ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിനെ അങ്ങനെ കുറ്റം പറയാൻ തോന്നിയില്ല. പുതിയ ഫ്രിഡ്ജ് വാങ്ങിയതിന് ശേഷം ഒരു ബില്ല് മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ബില്ലുകളൊക്കെ വളരെ കുറവായിട്ടാണ് വന്നുള്ളത്. നമ്മൾ ഇതുവരെ 5000 അടച്ചിരുന്ന നമുക്ക് വളരെ കുറച്ചായിട്ടാണ് തോന്നുന്നത്. ഈ ഫ്രീസറിൻ്റെ ഉൾഭാഗം ഫുള്ള് ഐസായിരിക്കും. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം വൃത്തിയാക്കും. അങ്ങനെയാണ് ഇതുവരെയും ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വീട്ടിൽ ഫ്രിഡ്ജിൽ ഐസ് കട്ട പിടിക്കേണ്ട ഫ്രിഡ്ജിൻ്റെ ഭംഗിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇതേപോലെ നമുക്ക് ഒരുപാട് നഷ്ടം വരും. അപ്പം ലാസ്റ്റാണ് നമുക്ക് മനസ്സിലാവുക. ഒരു 4 ഫ്രിഡ്ജ് വാങ്ങേണ്ട കാശൊന്നും ആവില്ല നമുക്ക് നഷ്ടം വരിക. അപ്പോൾ ഒരു 4 ബില്ലടക്കുന്ന കാശ് കൊണ്ട് നമുക്കൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങി ആ കടയിൽ തന്നെ നമ്മൾ പഴയ ഫ്രിഡ്ജ് ഇത് കൊടുത്തു. അപ്പോൾ നമുക്കൊരു സ്റ്റെബിലൈസർ കിട്ടി. പിന്നെ കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പുതിയ നമുക്ക് വന്ന ബില്ലും പഴയ ബില്ലും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ഇതേപോലെ ഐസ് കട്ട പിടിക്കുന്ന ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഉടനെ മാറ്റാൻ നല്ലത്. നമുക്ക് ഇത്രയും നഷ്ടം വരില്ല. അപ്പം നിങ്ങളെൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇതിൽ ബില്ല് കാണാം. പഴയ ഒരു ബില്ല് ഫോണിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബില്ല് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ മാസം 949 രൂപയാണ് നമുക്ക് ബില്ല് വന്നത്. അത് നമ്മൾ 10 ദിവസം വീട് അടച്ചിട്ടിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ബില്ല് വരാൻ കാരണം. 5000 വരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വരുന്ന ബില്ലാണ് ഇത്. അപ്പോൾ ഐസ് കട്ട പിടിച്ചാൽ നമുക്ക് വരുന്ന നഷ്ടം എന്താണെന്ന് ഈ ബില്ലിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫ്രിഡ്ജിനെ പറ്റി അറിയുന്ന ഒരാൾ എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് 3000 രൂപ കൊണ്ടുപോകുന്ന ആൾ ഈ ഫ്രിഡ്ജാണെന്ന്. അത് നമ്മൾ അത്ര കാര്യമാക്കിയില്ല. ഫ്രിഡ്ജ് സ്റ്റോർ റൂമിലാണ് കിടക്കുന്നത്. വീഡിയോ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോയുമായി വരാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. താങ്ക് യു.